one of a kind. This is our time, baby, you know what I want, know what I want. Girl, you're super fine, you should be mine. What can I get you out of my mind? This is our time, baby, you know what. വെൽക്കം ബാക്ക് ടു ടെക് ടോക്ക്. ഇന്ന് ഞങ്ങൾ ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. എന്നാൽ ഞാൻ അധികം ലാഗ് അടുപ്പിക്കുന്നില്ല. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, ഈ ഭാഗത്താണ് നമുക്ക് ചാർജ് കുത്താനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് പെൻഡ്രൈവ് കുത്താവുന്നതാണ്. പെൻഡ്രൈവ് കുത്താനുള്ള സൗകര്യവും ഇതിൽ ലഭ്യമാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് 10,000 mAh പവർ ബാങ്ക് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇനി പവർ ബട്ടൺ ഞെക്കിക്കൊണ്ട് നമുക്കിത് ഓൺ ചെയ്യാം. JBL ഓണാക്കിയതിന് ശേഷം നമ്മളെന്ത് ഫോണിൽ ബ്ലൂടൂത്ത് ഓൺ ചെയ്തുകൊണ്ട് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് JBL XTREME എന്ന് എഴുതി കാണിക്കുന്നത് കാണാം. JBL XTREME സെലക്ട് ചെയ്ത് നമുക്ക് കണക്ട് ചെയ്യാം. ഇങ്ങനെയാണ് JBL XTREME ഫോണുമായി കണക്ട് ചെയ്യുന്നത്. ഇതിൻ്റെ വോയിസ് ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എത്രമാത്രം ഉണ്ടാകുമെന്ന് നമുക്ക് നോക്കാം. ചെക്ക് ചെയ്താൽ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ ഗൈസ്.